ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. ഓമജ്ഞാനതി നിരന്തസ്യ നാശനാശലാകയാ ചുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ ഗുരുപ്രദായിനെ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദാനുസുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 9 ശ്ലോകം 18. ഇവിടെ ഭീഷ്മദേവന്റെ വിയോഗം. ശ്ലോകം 18. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ മോഹയൻ മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. എല്ലാവർക്കും ഒരു പ്രാവശ്യം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് ആദ്യോ നാരായണ പുമാൻ. ഏഷ വൈ ഭഗവാൻ സാക്ഷാത് നാരായണ മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. പ്രിന്റിംഗ് എറർ ഉണ്ട് ഇവിടെ. നാരായണ എന്നാണ്, നാരായണയ അല്ല. പ്രിന്റിംഗ് എറർ ആണ്. നാരായണ. യേശ ഇത്, വൈ സംശയാതീതമായി, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, സാക്ഷാത് മൗലികമായ, ആദ്യ ആദിമ, നാരായണ ജലത്തിൽ ശയിക്കുന്ന പരമപുരുഷനായ ഭഗവാൻ, പുമാൻ പരമ ആസ്വാദകൻ, മോഹയൻ മോഹിപ്പിക്കുന്ന, മായ അദ്ദേഹത്തിന്റെ സ്വസൃഷ്ടിതമായ ശക്തിയാൽ ലോകങ്ങൾ, ഗൂഢഹ സങ്കല്പാതീതൻ, ചരതി ചലിക്കുന്നു, വൃഷ്ണിഷു വൃഷ്ണികുല മധ്യേ. വർത്തനം എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്.
ഈ ശ്രീകൃഷ്ണൻ ഭാവനാതീതനായ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനല്ലാതെ മറ്റാരുമല്ല. ആദിനാരായണനും പരമാസ്വാദകനും അദ്ദേഹമാകുന്നു. എന്നാൽ സുസൃഷ്ടിതമായ ശക്തിയാൽ നമ്മെ വിഭ്രമിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വൃഷ്ണികുലത്തിൽ നമ്മളിൽ ഒരുവരെന്ന പോലെ ചലിക്കുന്നു. അപ്പോ നമ്മൾ ഒരു പാരഗ്രാഫ് നോക്കിയതാണ് ഇതിന്റെ ഈ ഒരു കോണ്ടെക്സ്റ്റ് എന്താണ്. ഭീഷ്മാചാര്യർ യുധിഷ്ഠിരനോട് പറയാണ്, ഭഗവാൻ നാരായണന്റെ അവതാരം എന്ന് പറയുന്നത് ഈ ശ്രീകൃഷ്ണന്റെ ആണ്. ഈ ശ്രീകൃഷ്ണനാണ് യഥാർത്ഥത്തിലുള്ള പരമദിവ്യോത്തമ പുരുഷൻ. ആദിനാരായണനായിട്ടും പരമാസ്വാദകനായിട്ടും ഒക്കെ ആ ഭഗവാൻ തന്നെയാണ് വരുന്നത്. എന്നാൽ സ്വസൃഷ്ടിതമായ ശക്തിയാൽ, അതായത് ഭഗവാന്റെ സംഭവാമി ആത്മമായ അല്ലെ, സ്വസൃഷ്ടിതമായ ശക്തിയാൽ നമ്മളെ വിഭ്രമിപ്പിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്, നമ്മളെ പോലെ ഒരാളായിട്ട് ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞു അല്ലെ. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞു, വൈദിക സമ്പ്രദായം, വൈദിക വിജ്ഞാനം എന്ന് പറയുന്നത്, ജ്ഞാനം ലഭിക്കുന്നത് അവരോഹണ ക്രമത്തിലാണ്. അതായത് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ലഭിക്കുന്ന രീതിയിലാണ്. അത് പരമ്പരയായിട്ട്, അതായത് ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് ആ ജ്ഞാനം ലഭിക്കുന്നത് എന്ന് പറഞ്ഞു തന്നു. പിന്നെ എന്ത് പറഞ്ഞു, ഇന്നത്തെ സോ കോൾഡ് ശാസ്ത്രജ്ഞന്മാർ അല്ലെ, സയന്റിസ്റ്റ് എന്ന് പറയുന്നവര് ഒക്കെ എന്താണ് ടെസ്റ്റ് ചെയ്തിട്ടാണ് അത് ശരിയാണ് തെറ്റാണെന്ന് പറയുന്നത് അല്ലെ. അവര് നേരെ ചന്ദ്രനിലേക്ക് പോകാൻ ഓരോരോ മിഷനറീസ് അല്ലെ, അവരുടേതായ രീതിയിൽ അവരുടെ ബുദ്ധിക്കനുസരിച്ച് അവർ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതൊക്കെ എന്താണ്, വെറുതെ സമയം പാഴാക്കൽ മാത്രമാണ്. അതുപോലെ അവരെന്താണ് എല്ലാവരും വിശ്വസിപ്പിക്കുന്നത്, വേദങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നതൊന്നും ശരിയല്ല, അതൊക്കെ എന്താ പറയാറത്, അന്ധവിശ്വാസങ്ങൾ അല്ലെ, അന്ധവിശ്വാസങ്ങളാണെന്ന് പറഞ്ഞ് അവരുടെ പരീക്ഷണത്തിൽ വിജയിച്ച കാര്യങ്ങൾ മാത്രം വിശ്വസിക്കാനാണ് അവര് പറയുന്നത്. പക്ഷെ അവര് എന്താ ശരിക്കും ചെയ്യുന്നത്, എല്ലാവരെയും തെറ്റായ വഴിക്ക് നയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ശരിക്കും വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് ഏതുപോലെയാണ് വിശ്വസിക്കേണ്ടതെന്ന് പറയുന്നു. ഒരമ്മ ഇതാണ് നിന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആ അച്ഛനെ അച്ഛനായി അംഗീകരിക്കുന്നത് പോലെ വേദങ്ങൾ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾ അംഗീകരിക്കണം എന്നിവിടെ പറഞ്ഞു തരുന്നു. ഇവിടെ ഒരു പ്രാമാണികൻ അഥവാ അധികാരി ശ്രീകൃഷ്ണനെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായും ആദിനാരായണനായും ഉദ്ഘോഷിക്കുന്നു. അവ്യക്തിഗതവാദിയായ ശങ്കരാചാര്യർ പോലും അദ്ദേഹത്തിന്റെ ഭഗവത്ഗീതാ വ്യാഖ്യാനത്തിന്റെ ആരംഭത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ ഭൗതിക സൃഷ്ടിക്ക് അതീതനാണെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. പ്രപഞ്ചം ഭൗതിക സൃഷ്ടികളിൽ ഒന്നാകുന്നു, എന്നാൽ നാരായണൻ അത്തരം ഭൗതിക അനുസാരികൾക്ക് അതീന്ദ്രിയനാകുന്നു. അപ്പോ നാരായണനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. ഒരു പ്രാമാണികൻ, അതായത് ഭീഷ്മാചാര്യൻ ഒരു യഥാർത്ഥത്തിലുള്ള പ്രാമാണികനാണ്. അദ്ദേഹം ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഒരു ശുദ്ധ ഭക്തനാണ്, 12 മഹാജനങ്ങളിൽ ഒരാളാണ്. അങ്ങനെയുള്ള ആളാണ് പറയുന്നത് ശ്രീകൃഷ്ണനെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കണം എന്ന്. ഇവിടെ അവ്യക്തിഗതവാദിയായ ശങ്കരാചാര്യർ പോലും ഏകോ ദേവം ദേവകീ പുത്രഗീതം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഗീതാ ഭാഷ്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമുക്കറിയാം ഭജഗോവിന്ദം, എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ. ഭജഗോവിന്ദത്തിൽ എന്താ പറയുന്നത്, ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ അല്ലെ, അങ്ങനെയല്ലേ പറയുന്നത്. അതായത് ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ, ഗോവിന്ദനെ ഭജിക്കൂ. ഗോവിന്ദനെ ഭജിക്കാത്തവർ ആരാണ്, മൂഢനാണ്, മൂഢമതേ എന്നാണ് ശങ്കരാചാര്യർ തന്നെ വിളിക്കുന്നത്. അതായത് അവ്യക്തിഗതവാദിയായിട്ടുള്ള ശങ്കരാചാര്യർ പോലും ഗോവിന്ദനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അംഗീകരിച്ചതാണ്. പക്ഷെ സാധാരണക്കാരെന്താണ് അത് അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഭഗവാന്റെ സൃഷ്ടിയിലുള്ള ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എപ്പോഴും ഈ സൃഷ്ടിക്ക് അതീതനാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഒരു സ്റ്റാർ മാർക്കറ്റിന്റെ താഴെ പറയുന്നുണ്ട്, നാരായണ പരോ വ്യക്ത അണ്ഡം അവ്യക്ത സംഭവം അണ്ഡസ്യാന്തസ്തിമേ ലോകാഹ സപ്തദീപാചമേദിനി. ഇത് ശങ്കരാചാര്യരുടെ ഭാഷ്യത്തിലാണ് പറയുന്നത്. നാരായണ പരോ വ്യക്ത, നാരായണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അല്ലെ. വേറെ ഏത് ദേവന്മാരെ കുറിച്ചും അല്ല ശങ്കരാചാര്യരും പറഞ്ഞിരിക്കുന്നത്, ഭഗവാനെ കുറിച്ച് തന്നെയാണെന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. അതീന്ദ്രിയ നാനതത്വങ്ങൾ ഗ്രഹിച്ച 12 മഹാജനങ്ങളിൽ ഒരാളാണ് ഭീഷ്മദേവൻ. ശ്രീകൃഷ്ണൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന അദ്ദേഹത്തിന്റെ സ്ഥിരീകരണത്തെ നിർവ്യക്തിഗതവാദിയായ ശങ്കരനും സമർത്ഥിച്ചിരിക്കുന്നു. മറ്റെല്ലാ ആചാര്യന്മാരും ഈ പ്രസ്താവനയെ സ്ഥിരീകരിക്കുന്നു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനെ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കാതിരിക്കുന്നതിന് യാതൊരു സാധ്യതയും ഇല്ല തന്നെ. ശ്രീകൃഷ്ണ ഭഗവാനാണ് ആദിനാരായണൻ എന്ന് ഭീഷ്മദേവൻ പ്രസ്താവിക്കുന്നു. ഭാഗവതത്തിൽ 10:14-14 ബ്രഹ്മദേവനും ഈ വസ്തുതയെ സ്ഥിരീകരിക്കുന്നു.
ശ്രീകൃഷ്ണൻ ആദി നാരായണനാകുന്നു. ആത്മീയ ലോക വൈകുണ്ഠത്തിൽ അസംഖ്യം നാരായണന്മാരുണ്ട്. അവരെല്ലാവരും തന്നെ ഒരേ പരമപുരുഷനാണ്. ആദിമനായ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാണ്. അപ്പോ ഇവിടെ എടുത്തു പറയുന്നത് എന്താണ്? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് തന്നെയാണ് ശ്രീല പ്രഭുപാദര് ഓരോരോ ശ്ലോകങ്ങൾ എടുത്ത് കാട്ടിക്കൊണ്ട് നമുക്ക് പറഞ്ഞു തരികയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് ഇത് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നമ്മുടെ ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ദേവന്മാരെ ആരാധിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് അല്ലെ? എല്ലാവർക്കും തോന്നുന്നത് എന്താണ്? പല ദേവന്മാരിൽ ഒരു ദേവനാണ് ശ്രീകൃഷ്ണൻ എന്ന്. അപ്പൊ അതല്ല, ഭഗവാനാണ് എല്ലാ ദേവി ദേവന്മാരുടെയും ഉത്ഭവസ്ഥാനമെന്ന് ശ്രീല പ്രഭുപാദര് നമുക്ക് എടുത്തെടുത്ത് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്, സർവ പ്രപഞ്ചങ്ങളും ഭഗവാൻ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ഇവിടെ പറയുന്നു, വൈകുണ്ഠത്തിൽ ഒരുപാട് അസംഖ്യം നാരായണന്മാരുണ്ട്. അവിടെ നമുക്ക് ആ ഈശോപനിഷത്തിൽ ഒരു ശ്ലോകമുണ്ട്, ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. പൂർണ്ണനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് അനന്തമായിട്ടുള്ള പൂർണ്ണങ്ങൾ ഉണ്ടാകുന്നുണ്ട് അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് വൈകുണ്ഠ ലോകങ്ങളുണ്ട്, അവിടെയൊക്കെ അസംഖ്യം നാരായണന്മാരുണ്ട്. അവരൊക്കെ ആരുടെ വിസ്തരണങ്ങളാണ്? സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വിസ്തരണങ്ങളാണ്, പൂർണ്ണ വിസ്തരണങ്ങളാണെന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണ വിസ്തരണങ്ങളാണ്. അതാണ് അവിടുന്ന് പറയുന്നത്. അതായത് ഈശോപനിഷത്തിൽ പറയുന്നത് പൂർണ്ണം ഉദച്യതേ. അപ്പൊ പൂർണ്ണ വിസ്തരണങ്ങളാണെന്ന് പറഞ്ഞു. അപ്പൊ പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഭഗവാൻ എന്താണ്? പരിപൂർണൻ അല്ലെങ്കിൽ സമ്പൂർണനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഇവിടെ ഭീഷ്മാചാര്യര് യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നു. പരമപുരുഷ ഭഗവാന്റെ ആദ്യ രൂപമായ ശ്രീകൃഷ്ണൻ ആദ്യം സ്വയം ബലദേവന്റെ രൂപത്തിൽ വിസ്തരിക്കുന്നു. ബലദേവൻ, അനന്തരം സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, വാസുദേവൻ, നാരായണൻ, പുരുഷാവതാരം, രാമൻ, നരസിംഹൻ മുതലായ മറ്റനവധി രൂപങ്ങളായി വിസ്തരിക്കുന്നു. അപ്പോ പല പല രൂപങ്ങളായിട്ട് ഭഗവാൻ ഫസ്റ്റിലുള്ള വിസ്തരണം എന്താണ്? ആരാണ്? ബലദേവനാണ് അല്ലെ? ബലരാമനാണ് ഫസ്റ്റിലുള്ള വിസ്തരണം. ആ ബലരാമനിൽ നിന്നാണ് ബാക്കിയുള്ള 4 വിസ്തരണങ്ങൾ ഉണ്ടാവുന്നത്. ഏതൊക്കെയാണത് പറഞ്ഞിരിക്കുന്നത്? സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, വാസുദേവൻ. അത് കഴിഞ്ഞ് വീണ്ടും ഇതേ വിസ്തരണം ഒരിക്കൽ കൂടി ആ സംകർഷണനിൽ നിന്ന് വരുന്നു. ഈ സംകർഷണനിൽ നിന്ന് വീണ്ടും ആരൊക്കെ വരുന്നു? സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, വാസുദേവൻ. ആ സംകർഷണനിൽ നിന്ന് പുരുഷാവതാരം. അങ്ങനെയാണ് അവതാരങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വിസ്തരണങ്ങളൊക്കെ തന്നെ ഏകവും അഭിന്നവുമായ വിഷ്ണു തത്വമാകുന്നു. മാത്രവുമല്ല, ശ്രീകൃഷ്ണൻ എല്ലാ പൂർണ്ണ വിസ്തരണങ്ങളുടെയും ഉദ്ഭവ കേന്ദ്രമാകുന്നു. ആകയാൽ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷ പരമദിവ്യോത്തമ പുരുഷനാണ്. ഭൗതിക ലോകങ്ങളുടെ സൃഷ്ടാവും വൈകുണ്ഠ ലോകങ്ങളിലെ ആരാധനാമൂർത്തിയായ നാരായണനും അദ്ദേഹം തന്നെയാണ്. അതിനാൽ മാനവരുടെ മധ്യയുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ മറ്റൊരു തരത്തിൽ വിഭ്രമജനകമാകുന്നു. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പ്രവർത്തനങ്ങളുടെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത മൂഢരായ വ്യക്തികൾ അദ്ദേഹത്തെ ഒരു സാധാരണ മനുഷ്യനായി കണക്കാക്കുന്നുവെന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ അരുളി ചെയ്യുന്നു. അപ്പോ പരിപൂർണനായിട്ടുള്ള സമ്പൂർണനായിട്ടുള്ള ഭഗവാനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്നാണ് അസംഖ്യം നാരായണ വിസ്തരണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. വൈകുണ്ഠങ്ങളിൽ അതായത് ആത്മീയ ലോകങ്ങളിൽ ഒരുപാട് വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ആ വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ ഭഗവാന്റെ അനന്തമായിട്ടുള്ള അസംഖ്യമായിട്ടുള്ള വിസ്തരണങ്ങളും ഉണ്ടെന്ന് പറയുന്നു. സകല പ്രപഞ്ചങ്ങളുടെയും സൃഷ്ടാവായിട്ടുള്ളത് ഭഗവാനാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അഹം സർവസ്യ പ്രഭവോ എന്ന്. ഭഗവാൻ തന്നെ അത് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷേ പ്രശ്നം എന്ത് വരുന്നു? ഒരുപാട് നാരായണ രൂപമുണ്ട്. അപ്പൊ ഈ ഭഗവാൻ ഇവിടെ നമ്മുടെ അടുത്ത് വരുന്ന നമ്മുടെ രൂപത്തില്, നമ്മുടെ ശരീരത്തിന്റെ അതേ രൂപത്തില് നമ്മുടെ കണ്ണിന് മുന്നിൽ ഭഗവാൻ വരുമ്പോ നമുക്ക് തോന്നുന്നു ബാക്കിയുള്ള വിസ്തരണങ്ങൾ ആരൊക്കെയാണോ വരാത്തത് അവരൊക്കെയാണ് ഈ വന്നിരിക്കുന്ന കൃഷ്ണനേക്കാൾ മികച്ചതായിട്ടുള്ളത് എന്ന് നമ്മൾ തെറ്റായി ധരിക്കുന്നു. ഇത് ഭഗവാൻ അല്ല, ഭഗവാന്റെ പോലെ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, നമ്മളെ പോലത്തെ ഒരു മനുഷ്യനാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും ഈ ഭൗതിക പ്രകൃതിക്ക് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടേത് പോലത്തെ ഒരു ശരീരമാണ് ഭഗവാൻ സ്വീകരിക്കുന്നതെന്ന് തെറ്റായി നമ്മൾ ധരിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. മൂഢരായ വ്യക്തികൾ അദ്ദേഹത്തെ സാധാരണ മനുഷ്യരായി കണക്കാക്കുന്നു എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് അല്ലെ? ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അന്തരംഗ ശക്തി എന്നും ബഹിരംഗ ശക്തി എന്നും വിശേഷിപ്പിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇരുവിധങ്ങളായ ശക്തികളുണ്ട്. തടസ്ഥ ശക്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൂന്നാമത്തെ
ശക്തിയുടെ മേലുള്ള ഈ രണ്ട് ശക്തികളുടെ പ്രവർത്തനമാണ് ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച് വിഭ്രമത്തിന് ഹേതു. ശ്രീകൃഷ്ണ ഭഗവാന്റെ തടസ്ഥ ശക്തിയുടെ വിസ്തരണങ്ങളാണ് ജീവസത്തകൾ. ആകയാൽ അവർ ചിലപ്പോൾ അന്തരംഗ ശക്തിയാലും ചിലപ്പോൾ ബഹിരംഗ ശക്തിയാലും വ്യാമോഹിതരാക്കപ്പെടുന്നു. ആന്തരിക ശക്തിയുടെ സമ്മോഹനത്താൽ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം അസംഖ്യം നാരായണന്മാരായി വിസ്തരിക്കുകയും ആത്മീയ ലോകത്തിൽ ജീവസത്തകളിൽ നിന്നും അതീന്ദ്ര പ്രേമഭക്തിയുത സേവനം സ്വീകരിക്കുകയും അന്യോന്യ വിനിമയങ്ങൾ നടത്തുകയും ചെയ്യുന്നു. കൂടാതെ ബഹിരംഗ ശക്തിയുടെ വിസ്തരണങ്ങളാൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ദേവന്മാരുടെയും എല്ലാം മധ്യേ വൈവിധ്യമാർന്ന ജീവിവർഗങ്ങളിലെ ജീവസത്തകളും അദ്ദേഹവും തമ്മിലുള്ള വിസ്മൃതമായ ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാനായി ഭഗവാൻ സ്വയം അവതരിക്കുന്നു. എന്നാൽ ഭീഷ്മദേവനെ പോലുള്ള ശ്രേഷ്ഠ പ്രാമാണികർ ഭഗവത് കൃപയാൽ അദ്ദേഹത്തിന്റെ സമ്മോഹനത്തിൽ നിന്നും സ്വതന്ത്രരായിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാന് 3 തരം ശക്തികളുണ്ട്. അതിലൊന്ന് അന്തരംഗ ശക്തിയും ബഹിരംഗ ശക്തിയാണ് രണ്ടാമത്തേത്. അപ്പോ ഇതിന്റെ ഇടയിലുള്ള ജീവസത്തകൾ, അതായത് തടസ്ഥ ശക്തിയായിട്ടുള്ള ജീവസത്തകൾക്ക് ഇതിന് രണ്ടിന്റെയും സ്വാധീനം വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അന്തരംഗ ശക്തിയായിട്ടും അവർക്ക് കണക്ട് ആവാം, ബഹിരംഗ ശക്തിയായിട്ടും കണക്ട് ആവാം. അന്തരംഗ ശക്തിയായിട്ട് അവര് ടച്ച് ആയാൽ അല്ലെങ്കിൽ അതുമായിട്ട് അവര് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഭഗവാന്റെ ഒരുപാട് വിസ്തരണങ്ങളുണ്ട് അല്ലെ, അസംഖ്യം വിസ്തരണങ്ങളുണ്ട്. ആ അസംഖ്യം വിസ്തരണങ്ങളിൽ ആര് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ എല്ലാം നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി നമുക്ക് ഭഗവാനിലേക്ക് അടുപ്പിക്കാനാണ് ഈ പറയുന്ന വിസ്തരണങ്ങളൊക്കെയും സഹായിക്കുക. ഏത് ശക്തിയിലൂടെ? അന്തരംഗ ശക്തിയിലൂടെ. ഇനി ബഹിരംഗ ശക്തിയാണെങ്കിലോ അവിടെ എന്താ സംഭവിക്കുക? ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയ മാമേ വയ്യേ പ്രപദ്യന്തേ മായാമേ താം തരന്തിതേ. അതായത് ബഹിരംഗ ശക്തിയായിട്ടുള്ള മഹാമായയ്ക്ക് ഭഗവാൻ കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി എന്താണ്? ഈ സാധാരണ ജീവസത്തകളെ, അതായത് ബദ്ധാത്മാക്കളായിട്ടുള്ള തടസ്ഥ ശക്തിയിലുള്ള ജീവാത്മാക്കളെ 3 വിധം ക്ലേശങ്ങളിലൂടെ വലയ്ക്കുക എന്ന ഡ്യൂട്ടിയാണ് ആർക്ക് കൊടുത്തിട്ടുള്ളത്? ആ മഹാമായയ്ക്ക് കൊടുത്തിരിക്കുന്ന ഡ്യൂട്ടി. അപ്പൊ മഹാമായ അത് ഭംഗിയായിട്ട് നിർവഹിക്കും. നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഭഗവാനെ മറന്ന് ഈ ശരീരബോധത്തിൽ നമ്മൾ അങ്ങനെ പോകും അല്ലെ. അങ്ങനെ പോകുന്ന ജീവാത്മാക്കളെ തിരിച്ച് ഭഗവാനിലേക്ക് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? ഭഗവാൻ സ്വയം ഇവിടെ അവതരിക്കുന്നു. അങ്ങനെ ഭഗവാനെ കണ്ടുകൊണ്ടും അതുപോലെ ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടും ഭഗവാൻ നിന്ന് കേട്ടുകൊണ്ടും നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള അവസരം ഭഗവാൻ ഒരുക്കുന്നു. അപ്പോ ഇവിടെ പറയുന്നു, ഭീഷ്മദേവനെ പോലുള്ള ശ്രേഷ്ഠ പ്രാമാണികർ ഭഗവാന്റെ കൃപയാൽ സമ്മോഹനത്തിൽ നിന്നും സ്വതന്ത്രരാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ദേവി ഹേഷാ ഗുണമയി മമ മായാ ദുരത്യ മാമേവയെ പ്രപദ്യന്തേ മായാമേ താം തരത്യതേ. അതായത് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് ഭീഷ്മര്. അതുകൊണ്ടാണ് അദ്ദേഹം അതിൽ നിന്ന് സ്വതന്ത്രനാകുന്നത് ഭഗവാന്റെ കാരുണ്യത്താല്. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവഃ ദേവർഷിർനാരദ സാക്ഷാത് ഭഗവാൻ കപിലോ നൃപ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവഃ അനുഭാവം ഭഗവാൻ നാരദ സാക്ഷാത് കപിലോ നൃപ. ഹരേ കൃഷ്ണ. അസ്യ അദ്ദേഹത്തിന്റെ അനുഭാവം, മഹാത്മ്യങ്ങൾ, ഭഗവാൻ സർവശക്തൻ, വേദ അറിയുന്നു, ഗുഹ്യതമം അതീവ രഹസ്യമായി, ശിവ ശിവദേവൻ, ദേവർഷി, നാരദ നാരദൻ, സാക്ഷാത് നേരിട്ട്, ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, കപിലൻ, നൃപ ഹേ രാജാവേ. വർത്തനം ഭാവാർത്ഥം ऐसी ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് की जय. ഹേ രാജാവേ, ശിവൻ, ദേവർഷി, നാരദൻ, ഭഗവത് അവതാരമായ കപിലൻ എന്നിവരെല്ലാം അതീവ രഹസ്യമായ ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ടറിയാവുന്നവരാണ്. അപ്പോ ഇവിടെ ഭീഷ്മദേവനാണ് ഇത് പറയുന്നത് അല്ലെ. ആരൊക്കെയാ പറയുന്നത്? ശിവൻ, ദേവർഷി നാരദൻ, ഭഗവത് അവതാരമായ കപിലൻ എന്നിവരെല്ലാം അതീവ രഹസ്യമായ ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ടറിയാവുന്നവരാണ്. ഇതേ കാര്യം അർജുനനും പറയുന്നുണ്ട് അല്ലെ. അസിലോ ദേവലോ വ്യാസ സ്വയം ചൈവ ബ്രവീഷിമേ. അതായത് ഭഗവാൻ സ്വയവും പറയുന്നു, അതുപോലെ അസിതനും ദേവലനും വ്യാസനും ഒക്കെ ഇതേ കാര്യം ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷനെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് അർജുനനും പറയുന്നു. ഇവിടെ ഭീഷ്മാചാര്യർ പറയുന്നു,
ശിവൻ, ദേവർഷി നാരദൻ, ഭഗവത് അവതാരമായ കപിലൻ, ഇവരെല്ലാം അതീവ രഹസ്യമായ ഭഗവത് മഹാത്മ്യങ്ങൾ നേരിട്ടറിയാവുന്നവരാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയാവുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ തത്വത്തിൽ അറിയാവുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ ശിവനും നാരദനും അതുപോലെ കപിലമുനിയും. ഭാവാർത്ഥം इसी ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് की जय. ഭഗവാന്റെ ശുദ്ധ ഭക്തരെല്ലാം തന്നെ ബുധ അഥവാ വ്യത്യസ്ത അതീന്ദ്രിയ പ്രേമയുധ സേവനങ്ങളിൽ ഭഗവത് മഹാത്മ്യങ്ങൾ അറിയുന്ന വ്യക്തികളാണ്. ഭഗവാന്റെ പൂർണ്ണ രൂപത്തിന്റെ അസംഖ്യം വിസ്തരണങ്ങൾ ഉള്ളതുപോലെ വ്യത്യസ്തങ്ങളായ രസങ്ങളിലൂടെ അന്യോന്യ സേവന വിനിമയ നിരതരായ അസംഖ്യം പരിശുദ്ധ ഭഗവത് ഭക്തന്മാരുമുണ്ട്. സാമാന്യേന ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, കുമാരന്മാർ, കപില, മനു, പ്രഹ്ലാദൻ, ഭീഷ്മർ, ജനകൻ, ശുകദേവ ഗോസ്വാമി, മഹാരാജാവ് ബലി, യമരാജൻ എന്നീ 12 മഹാഭഗവത് ഭക്തന്മാരുണ്ട്. ഭീഷ്മദേവൻ അവരിൽ ഒരുവനെങ്കിലും ഭഗവത് മഹാത്മ്യങ്ങൾ അറിയുന്ന 12 പേരിൽ പ്രധാനികളായ 3 പേരെ മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. ആധുനിക യുഗത്തിലെ മഹാന്മാരായ ആചാര്യന്മാരിൽ ഒരാളായ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കുന്നത് എന്തെന്നാൽ, അനുഭാവ അഥവാ ഭഗവത് മഹാത്മ്യങ്ങൾ എന്നത് വിയർക്കുക, വിറയ്ക്കുക, അശ്രുധാര ഉണ്ടാവുക, രോമാഞ്ചം കൊള്ളുക തുടങ്ങിയ ലക്ഷണങ്ങൾ വെളിപ്പെടുത്തുന്ന ഹർഷോന്മാദ നിലയിലുള്ള ഭക്തനാൽ ആദ്യമായി അറിഞ്ഞംഗീകരിക്കപ്പെടുന്നു. ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാരെല്ലാവരും തന്നെ ബുധ. നമ്മൾ ഭഗവത്ഗീതയിൽ കുറെ ദിക്കിൽ കേട്ടിട്ടുണ്ട് അല്ലെ, ബുധ പാപസമന്വിതാഹ. ഭഗവാൻ ബുധ എന്ന് പറയുന്നത് ആരെയാണ്? യഥാർത്ഥത്തില് ഈ ശരീരം എന്താണ്, ഞാൻ എന്ന് പറയുന്ന ആരാണ് ഭഗവാൻ അല്ലെ? ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ശുദ്ധ ഭക്തന്മാരെയാണ് ബുധ എന്ന് പറയുന്നത്. ഈ ബുധ ആയിട്ടുള്ള ആളുകൾ എന്താ ചെയ്യാ? അതീന്ദ്രിയ പ്രേമയുധ സേവനങ്ങളിൽ ഭഗവത് മഹാത്മ്യങ്ങൾ അറിയുന്നവരാണ് അവരപ്പോ ഒരു ഭഗവാന് അതീന്ദ്രിയ പ്രേമയുധ ഭക്തി സേവനത്തിൽ ഏർപ്പെടാണ് ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ പൂർണ്ണ രൂപത്തിന്റെ അസംഖ്യം വിസ്തരണങ്ങൾ ഉള്ളതുപോലെ വ്യത്യസ്തങ്ങളായ രസങ്ങളിലൂടെ അന്യോന്യ സേവന വിനിമയ നിരതരായ അസംഖ്യം പരിശുദ്ധ ഭക്തന്മാരുണ്ട്. അപ്പോ പല രീതിയിലാണ് ഈ ശുദ്ധ ഭക്തന്മാര് ഭഗവാന് സേവനം ചെയ്യുന്നത് അല്ലെ, പല രസത്തിലാണെന്ന് പറയുന്നു. അപ്പൊ ഏതുപോലെ എന്ന് പറയുന്നു, അസംഖ്യം വിസ്തരണങ്ങൾ ഭഗവാൻ ഉള്ളതുപോലെ ഭഗവാന്റെ ഭക്തന്മാർക്കും അങ്ങനെ ഒരുപാട് രസങ്ങളിലൂടെയാണ് ഭഗവാനുമായിട്ട് സമ്പർക്കം പുലർത്തുന്നത് അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് സേവന നിരതരാകുന്നത്. ഇവിടെ 12 മഹാജന്മാരുടെ പേര് പറഞ്ഞിരിക്കുന്നു. ആരൊക്കെയാണ്? ബ്രഹ്മാവ്, നാരദൻ, ശിവൻ, 4 കുമാരന്മാർ, കപിലൻ, മനു, പ്രഹ്ലാദൻ, ഭീഷ്മർ, ജനകൻ, ശുകദേവ ഗോസ്വാമി, മഹാരാജാവ് ബലി, യമരാജൻ. ഇങ്ങനെ 12 മഹാഭഗവാന്റെ ഭക്തന്മാര്, അവരെയാണ് മഹാജന്മാർ. 12 മഹാജന്മാർ എന്ന് പറയുന്നത് ഇത്രയും പേരെയാണ്. ഭീഷ്മദേവൻ അവരിൽ ഒരുവനെങ്കിലും ഭഗവത് മഹാത്മ്യങ്ങൾ അറിയുന്ന 12 പേരിൽ പ്രധാനികളായ 3 പേരെ മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. ആധുനിക യുഗത്തിലെ മഹാന്മാരായ ആചാര്യന്മാരിൽ ഒരാളായ ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ വിശദീകരിക്കുന്ന എന്തെന്നാൽ, അനുഭാവ അഥവാ ഭഗവത് മഹാത്മ്യങ്ങൾ എന്നത് വിയർക്കുക, അതായത് അഷ്ടസാത്വിക വികാരം എന്ന് പറയും. ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്നതാണ് ഈ അഷ്ടസാത്വിക വികാരങ്ങൾ. അതിൽ ചിലതാണ് പറയുന്നത് വിയർക്കുക, വിറയ്ക്കുക, അശ്രുധാര ഉണ്ടാവുക, രോമാഞ്ചം കൊള്ളുക, അതുപോലെ ചിരിക്കുക, അങ്ങനെ പല 8 വികാരങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. ഇത് ശുദ്ധഭക്തന്മാരുടെ കാര്യമാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും ഇത് ഇമിറ്റേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഭക്തന്മാരിനാൽ ആദ്യമായി അറിഞ്ഞംഗീകരിക്കപ്പെടുന്നു. അപ്പോൾ ഭഗവാനെ അവർക്ക് ശുദ്ധ ഭക്തന്മാർക്ക് അറിഞ്ഞംഗീകരിക്കപ്പെടാൻ സാധിക്കുന്നു. മാതാജി കേൾക്കുന്നില്ലല്ലോ. ഹരേ കൃഷ്ണ. സോറി, ഒരു കോൾ വന്നിട്ടാണ് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പോ ഭഗവാന്റെ ഭക്തന്മാര് ഇങ്ങനെയുള്ള അഷ്ടസാത്വിക വികാരങ്ങൾക്ക് ഉണ്ടാവും. അവർക്ക് ഭഗവാനുമായിട്ട് സമ്പർക്കത്തിലാവുമ്പോ അത് ശുദ്ധഭക്തന്മാരുടെ കാര്യമാണ്, നമ്മൾ ഇമിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത്തരം വ്യത്യസ്ത ഭാവങ്ങൾ യശോദയും ഭഗവാനെ കയറുകളാൽ ബന്ധിക്കുമ്പോൾ തമ്മിലും അർജുനനുമായുള്ള സ്നേഹവിനിമയത്താൽ ഭഗവാൻ തേരോടിക്കുമ്പോഴും കൈമാറപ്പെടുന്നു. അപ്പോ ഇത് ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ള
ഒരു കൈമാറ്റമാണ് ഈ സ്നേഹവികാരങ്ങള്. തന്റെ ഭക്ത സമക്ഷം സേവകനെ പോലെ പ്രവർത്തിച്ച് ഭഗവാൻ തന്റെ മഹാത്മ്യങ്ങൾ പ്രദർശിപ്പിക്കുന്നു. ഇതും ഭഗവത് മഹാത്മ്യത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. അതീന്ദ്രിയ അവസ്ഥയിലായിരുന്നിട്ടും ശുകദേവ ഗോസ്വാമിയും കുമാരന്മാരും മറ്റൊരു ഭാവ സവിശേഷതയാൽ പരിവർത്തനം ചെയ്യപ്പെടുകയും അവണ്ണം ശുദ്ധ ഭഗവത് ഭക്തന്മാരായി തീരുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ശുകദേവ ഗോസ്വാമിയെയും 4 കുമാരന്മാരെയും എടുത്തു പറയുന്നതിന്റെ കാരണം ഇവരെല്ലാവരും, അതായത് 4 കുമാരന്മാരും ശുകദേവ ബ്രഹ്മർഷിയും ബ്രഹ്മം എന്ന സ്റ്റേജിലായിരുന്നു ഉണ്ടായിരുന്നത്. ഭഗവാനെ ബ്രഹ്മത്തിന്റെ തലത്തിൽ ആരാധിച്ചിരുന്നവരായിരുന്നു. പിന്നീട് അവർ ശുദ്ധഭക്തന്മാരായി മാറുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ പറയുന്നത്. ഭാവ സവിശേഷതയാൽ പരിവർത്തനം ചെയ്യപ്പെടുകയും അവണ്ണം ശുദ്ധഭക്തന്മാരായി ഭഗവത് ഭക്തന്മാരായി തീരുകയും ചെയ്തു. ഭക്തരിൽ ഭഗവാനാൽ ചുമത്തപ്പെടുന്ന ക്ലേശങ്ങൾ ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള മറ്റൊരു അതീന്ദ്രിയ ഭാവ വിനിമയമാകുന്നു. അപ്പോൾ ഇവിടെ നമുക്കറിയാം, പഞ്ചപാണ്ഡവരും എന്താണ് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ക്ലേശങ്ങൾ അനുഭവിച്ച് വന്നിട്ടുള്ളതാണ് അല്ലെ. ഇവിടെ പറയുന്നു ഭഗവാൻ ഭക്തന്മാരിൽ ചുമത്തുന്ന ക്ലേശങ്ങള് ഭഗവാനും ഭക്തനും തമ്മിലുള്ള മറ്റൊരു അതീന്ദ്രിയ ഭാവ വിനിമയമാകുന്നു എന്ന്. ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ എന്റെ ഭക്തനെ ക്ലേശങ്ങളിൽ അകപ്പെടുത്തുന്നു. അപ്രകാരം ഞാനുമായുള്ള അതീന്ദ്രിയ ഭാവ വിനിമയത്തിൽ ഭക്തൻ അധികം പരിശുദ്ധനായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് ക്ലേശങ്ങൾ അനുഭവിക്കുമ്പോൾ ഭഗവാനെ മുറുകെ പിടിക്കും അല്ലെ. അപ്പൊ ഭഗവാനും ഭക്തനുമായിട്ടുള്ള ആ ഒരു ബന്ധം ഭഗവാനേ ഉള്ളൂ. ഇപ്പോ ഒരു കുട്ടി കരയുമ്പോ എന്താ ചെയ്യാ? അമ്മേന്റെ കയ്യിൽ പോയി പിടിക്കില്ലേ. അപ്പൊ അമ്മയും കുട്ടിയും തമ്മിലുള്ള ബോണ്ടിങ് കൂടുന്നു. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാര് പ്രോബ്ലത്തിൽ വരുമ്പോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിൽ വരുമ്പോ അവരാരെയാണ് ആശ്രയിക്കുന്നത്? ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അപ്പോ ഭഗവാനും ഭക്തനും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അവിടെ കൂടാണ്. അവർ കൂടുതൽ പരിശുദ്ധ ഭക്തരായി മാറുകയാണ് ചെയ്യുന്നത്. കൂടുതൽ ഭഗവാനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. ഭക്തനെ ഭൗതിക വിഷമതകളിൽ അകപ്പെടുത്തുക എന്നാൽ മായികമായ ഭൗതിക ബന്ധനങ്ങളിൽ നിന്നും അവനെ മോചിപ്പിക്കുക എന്നർത്ഥമാകുന്നു. ഭൗതിക ബന്ധങ്ങൾ പ്രധാനമായും ഭൗതിക വിഭവങ്ങളെ ആശ്രയിച്ചുള്ള ഭൗതിക ആസ്വാദനത്തിന്റെ പരസ്പര വിനിമയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്. ആകയാൽ ഭൗതിക വിഭവങ്ങൾ ഭഗവാനാൽ പിൻവലിക്കപ്പെടുമ്പോൾ ഭക്തൻ 100% ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ ഭക്തിയുടെ സേവനത്തിൽ ആകർഷിതനായി തീരുന്നു. ഇപ്പോ ഇത് പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്, പണ്ട് ചെറിയ കുട്ടിയായിരുന്നപ്പോ നീന്താൻ പഠിക്കാൻ പോയ ഒരു കാര്യമാണ്. നമ്മള് എങ്ങനെയാ നീന്താൻ പഠിപ്പിക്കുക? കുട്ടികളെ ഇങ്ങനെ കയ്യിൽ പിടിച്ച് നീന്താൻ പഠിപ്പിക്കാനാവില്ല അല്ലെ. അവരെ വിടണം, വെള്ളത്തിലോട്ട് അങ്ങ് വിട്ടിട്ട് അവരെ പിടിച്ചു കൊടുക്കണം അല്ലെ. അവർ വീഴുമ്പോ അവരെ പിടിക്കുകയും വേണം. അവർക്ക് ബുദ്ധിമുട്ട് വരുമ്പോ അവരെ താങ്ങുകയും വേണം. അതുപോലെയാണ് ഭഗവാൻ നമുക്ക് ക്ലേശങ്ങൾ തരുന്നത്. നമുക്ക് ക്ലേശങ്ങൾ വരുമ്പോ ഭഗവാൻ ഇവിടെ താങ്ങുന്നുണ്ടല്ലേ. ഭഗവാൻ അത് ആവശ്യം വരുമ്പോഴൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെയാണ് നമ്മൾ ഏതൊരു കാര്യവും ഒട്ടും ഈസി ആയിട്ട് ഫുള്ളി എനിക്ക് ഒരു റിസ്കും ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ എവിടെയും. അപ്പൊ കുറച്ചൊരു റിസ്ക് പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ടോളറേറ്റ് ചെയ്യേണ്ടി വരും. ഇവിടെ പറയുന്നത് എന്താണ്? ഭക്തനെ ഭൗതിക വിഷമങ്ങളിൽ അകപ്പെടുത്തുക എന്നാൽ മായികമായ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് അവനെ മോചിപ്പിക്കുക എന്ന് അർത്ഥമാക്കുന്നു. അപ്പോ നമ്മളെ ആ ഒരു മായികമായിട്ടുള്ള ഈ ഒരു ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് ക്ലേശം നിറഞ്ഞ സ്ഥലമാണ്, ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ ഭഗവാനെ ആശ്രയിച്ചേ മതിയാവുള്ളൂ എന്നുള്ള ആ ഒരു തിരിച്ചറിവ് നമുക്ക് തരാൻ വേണ്ടിയാണ് നമുക്ക് ഇവിടെ പ്രോബ്ലംസ് വരുന്നത്. ഭൗതിക വിഭവങ്ങളെ ആശ്രയിച്ചുള്ള ഭൗതിക ആസ്വാദനത്തിന്റെ പരസ്പര വിനിമയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത് ഭൗതിക ബന്ധങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയുള്ള ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എല്ലാ റിലേഷൻഷിപ്പും ഈ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ആകയാൽ ഭൗതിക വിഭവങ്ങൾ ഭഗവാനാൽ പിൻവലിക്കപ്പെടുമ്പോൾ ഭക്തൻ 100% ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമ ഭക്തിയുടെ സേവനത്തിൽ ആകർഷിതനായി തീരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഇന്ദ്രിയ വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ ഇന്ദ്രിയങ്ങളെ ആസ്വാദിക്കാനുള്ള ഒരു ഇത് ഭഗവാൻ അങ്ങ് വിഡ്രോ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ആസ്വാദനം ഇല്ലാതെയാകുമ്പോൾ എന്തായി മാറുന്നു? ഭഗവാനോട് കൂടുതൽ ആകർഷിതനായി തീരുന്നു ഭക്തന്മാരുടെ കാര്യമാണ് പറയുന്നത്. അഭക്തന്മാർ ഭഗവാനിൽ നിന്ന് അപ്പോഴും ഡിറ്റാച്ച്ഡ് ആവുകയാണ് ചെയ്യുക അല്ലെ. അപ്രകാരം ഭഗവാൻ പതിതാത്മാവിനെ ഭൗതിക അസ്തിത്വത്തിന്റെ മാലിന്യങ്ങളിൽ നിന്നും കവർന്നെടുക്കുന്നു. അതായത് ഭഗവാൻ ഒരു കള്ളനായി മാറുന്നു അല്ലെ, കവർന്നെടുക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ചൗരാഷ്ടകത്തിൽ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭഗവാനാൽ ഭക്തനെ സമ്മാനിക്കപ്പെടുന്ന ക്ലേശങ്ങൾ ദുർവൃത്തമായ കർമ്മങ്ങളുടെ ഫലമായ ക്ലേശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പോ ഇവിടെ ക്ലേശങ്ങൾ സമ്മാനമായിട്ടാണ് ഭഗവാൻ തരുന്നതെന്നാണ് പറയുന്നത് അല്ലെ. ഭഗവാനാൽ ഭക്തന് സമ്മാനിക്കപ്പെടുന്ന ക്ലേശങ്ങൾ എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അങ്ങനെയുള്ള ക്ലേശങ്ങൾ ഒരിക്കലും ദുർവൃത്തമായ കർമ്മങ്ങളുടെ ഫലമായ ക്ലേശങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ കർമ്മിക് റിയാക്ഷൻ വന്നിട്ട് അല്ലെങ്കിൽ പൂർവ്വജന്മ കർമ്മ കൃതം എന്ന് പറയുന്നതിൽ നിന്നും വ്യത്യസ്തമാണ് ഭഗവാൻ ഭക്തന്മാർക്ക് കൊടുക്കുന്ന ക്ലേശങ്ങള്. മുകളിൽ പ്രസ്താവിച്ച പോലെ ഭീഷ്മർ, ശിവൻ, നാരദൻ, കപിലൻ, കുമാരൻ, ബ്രഹ്മദേവൻ തുടങ്ങിയ ശ്രേഷ്ഠരായ മഹാജനങ്ങൾക്ക് ഈ ഭഗവത് മഹാത്മ്യങ്ങളൊക്കെ പ്രത്യേകിച്ചും അറിവുള്ളതാണ്. അവരുടെ അനുഗ്രഹത്താൽ ഒരുവൻ ഇവയൊക്കെ ഗ്രഹിക്കാൻ കഴിയുന്നു. അപ്പോ
ഈ 12 മഹാജന്മാരൊക്കെയും ഭഗവാന്റെ ശ്രേഷ്ഠരായിട്ടുള്ള മഹാജനങ്ങൾക്ക് ഭഗവത് മഹാത്മ്യങ്ങളിൽ പ്രത്യേകിച്ചും അറിവുള്ളതാണ്. അവരുടെ അനുഗ്രഹം, അതായത് ഈ ഭക്തന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക, അല്ലെ? അതുകൊണ്ടാണ് നമ്മൾ ഭക്തന്മാരുടെ പാദധൂളികൾ സ്വീകരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നാരദ ബ്രഹ്മർഷിയുടെ കാര്യത്തിലും കണ്ടു, ഭക്തി വേദാന്തികളുടെ ഉച്ഛിഷ്ട ഭോജനമാണ് പ്രധാനമായിട്ട് നാരദ ബ്രഹ്മർഷി ചെയ്തത്. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷിക്ക് പിന്നീടുള്ള ജന്മത്തിൽ നാരദനായിട്ട് ശുദ്ധ ഭക്തനായിട്ട് മാറാൻ സാധിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഭഗവത് ഭക്തന്മാരുടെ അനുഗ്രഹം കൊണ്ട് നമുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഇവിടെ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരുഭ്യസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं कृष्ण माधव प्रणाम।